ദൈവ തിരുനാമത്തിൽ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം ദൈവമക്കളോട് ചേർന്ന് ഒരുമിച്ച് ഇന്ന് ദൈവത്തിൻ്റെ വചനം ധ്യാനിപ്പാൻ, നിങ്ങളോട് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഒരു ധ്യാന ചിന്ത വീണ്ടും പറയാൻ എനിക്ക് ദൈവം തന്ന അവസരത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് കർത്തൃദിവസം കൂടിയാണ്, സഭായോഗ ദിവസം. ദൈവസന്നിധാനത്തിൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് വിശുദ്ധ സഭായോഗമുള്ള ദിവസം. ദൈവത്തോടുകൂടെ ഒരുമിച്ച് ആരാധിക്കുക, ദൈവവചനം കേൾക്കുക, കർത്താവിൻ്റെ മഹത്വപ്പെടുത്തുക, ജീവിക്കാൻ വേണ്ടി മുന്നോട്ടുള്ള വലിയ പ്രചോദനങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്നിച്ചുകൂടി സഭയായി കൂടി വരുമ്പോൾ പ്രാർത്ഥനാ മധ്യത്തിൽ, ആരാധനാ മധ്യത്തിൽ ദൈവം തരിക എന്നൊക്കെ പറയുന്നത് ദൈവത്തിൻ്റെ ഭാഗത്തെ നീതിയാണത്. പ്രാപിക്കാനുള്ള അവസരവും ഭാഗ്യവും ഉണ്ടാകുക എന്ന് പറയുന്നത് ദൈവജനത്തിൻ്റെ ഭാഗത്തെ നീതിയാണ്. ഇതെല്ലാം ദൈവമായ കർത്താവ് നമുക്ക് തരുന്നു. കർത്തൃദിവസത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ദൈവസന്നിധാനത്തിൽ വളരെ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ അരുമപാദപീഠത്തിൽ ഇരുന്നു കൊണ്ട് കൃപ പ്രായിപ്പാൻ നമുക്ക് തന്ന അവസരങ്ങൾക്ക് ഒരായിരം നന്ദി ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ നാളെ മുതൽ മാർച്ച് മാസത്തിലെ 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ആരംഭിക്കുകയാണ്. നാളെ മുതൽ ടെലിവിഷനിൽ പവർഷൻ ടി വിയിൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവുമായിട്ട് ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ, യൂട്യൂബിലോ ടി വിയിലോ വചനം കേൾക്കാനും പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ക്രമീകരണമുണ്ട്. ലോകത്തിൽ എവിടെ ഇരുന്നാലും ഈ മാസം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് തീരുമാനിച്ച് സമർപ്പിച്ച് ചില കാര്യങ്ങൾ സമയോനപ്പെട്ട് ദൈവത്തോട് പറഞ്ഞിരിക്കുകയാണ്. 3 മാസം കൊണ്ട് ദൈവം ചില കാര്യങ്ങൾക്ക് പരിഹാരം വരുത്തുമെന്ന് വിശ്വസിക്കുക. ഈ പ്രാർത്ഥനകളിലൊക്കെ ദൈവം പ്രവർത്തിക്കും. നമുക്കതിനു വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കാം. കൈവിടാതെ കർത്താവിൻ്റെ കയ്യിൽ ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിഷയം കടമേൽ പ്രവർത്തിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ഈ ദിവസങ്ങളിൽ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും വേണ്ടി ഒരുങ്ങാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. പ്രത്യാശയ്ക്കോ ഭംഗം വരികയില്ല എന്ന ദൈവത്തിൻ്റെ വചനം നമുക്ക് മുറുകെ പിടിക്കാം. നമുക്കതിനു വേണ്ടി മുന്നോട്ട് പോകാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു കർത്തൃദിന ചിന്ത നിങ്ങൾക്ക് തരാൻ സങ്കീർത്തനം 66:12 ഞാൻ വായിക്കുകയാണ്. 66:12 വാക്യം എങ്ങനെയാണ്? നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. അടുത്ത വാക്ക് കേട്ടോളേ, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇന്ന് നിങ്ങളോട് പറയാൻ എൻ്റെ പ്രഭാതത്തിലെ ധ്യാനത്തിങ്കൽ ദൈവം എന്നോട് പറഞ്ഞ, നിങ്ങളെ ധൈര്യപ്പെടുത്താൻ പറഞ്ഞ വാക്ക് എങ്കിലും. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയട്ടെ, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഈ 66 ഒരു ശോധനയുടെ സങ്കീർത്തനമാണ്. പക്ഷെ അതൊരു സക്സസ്സായി നിൽക്കുന്നൊരു മനുഷ്യനാണ്. പരിശോധനയിൽ, പരീക്ഷയിൽ വിജയിക്കുക എന്ന് പറയുന്നത് നിസ്സാരകാര്യമല്ല. പക്ഷെ വിജയിച്ച് നിൽക്കുന്നൊരു മനുഷ്യൻ്റെ സാക്ഷ്യവാചകമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എങ്കിലും എന്നൊരു പ്രയോഗം ഞാനവിടെ എടുത്തു പറഞ്ഞല്ലോ. ഒരു സംഭവത്തിൽ തന്നെ, ഒരു സെൻറ്റൻസിൽ തന്നെ നേരെ ഓപ്പോസിറ്റായിരിക്കുന്ന കാര്യത്തെ കൂടി സൂചിപ്പിക്കാൻ വേണ്ടി പ്രയോഗിക്കുന്നൊരു പ്രയോഗമാണ് എങ്കിലും എന്നുള്ള പദം. നമ്മൾ സാധാരണയൊക്കെ വഴി ചോദിക്കുമ്പോൾ ആൾക്കാർ പറയില്ലേ, ഇങ്ങോട്ട് പോകുന്ന വഴി. അപ്പോൾ പറയും, ചേട്ടാ ഇതിലൊരു വഴിയുണ്ട്, എളുപ്പമാണ്, എങ്കിലും ഇച്ചിരി കയറ്റമുണ്ട്. എങ്കിലും ഇച്ചിരി കയറ്റമുണ്ട് എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ? ഇച്ചിരി പ്രയാസമുണ്ട്, പക്ഷേ എളുപ്പമുണ്ട്. മനസ്സിലായോ? സ്തോത്രം. ഇപ്പം എങ്കിലും എന്നുള്ള പ്രയോഗം പല കാര്യത്തിലും നമുക്കറിയാം. സംഭവം എളുപ്പമാണ്, പക്ഷേ അതിനകത്ത് എന്തെങ്കിലും ഇച്ചിരി തടസ്സങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നതായിരിക്കും മിക്കവാറും ആ പ്രയോഗം ഉപയോഗിക്കുന്നത്. ഞാൻ ബൈബിളിൽ നിന്ന് 1-2 പറയാം കേട്ടോ, അപ്പോൾ നമുക്ക് പിടികിട്ടും. ഈ ഇബ്താഹ് എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട് വേദോത്സവത്തിനകത്ത്. ഇബ്താഹ് ന്യായാധിപന്മാരുടെ പുസ്തകം 11:1 മുതലാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം കിടക്കുന്നത്. വായിച്ചു നോക്കിയാൽ ചിലപ്പോൾ നമ്മുടെ അനുഭവമൊക്കെ അദ്ദേഹത്തിൻ്റെ അനുഭവമായിട്ട് ബന്ധിക്കപ്പെടാൻ പറ്റും. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനകത്ത് അദ്ദേഹം ചെയ്യാത്തൊരു കാര്യം കൊണ്ട് സ്വന്തം സഹോദരങ്ങൾ അദ്ദേഹത്തെ, ഈ അവരുടെ ജീവിതശൈലി എന്ന് പറഞ്ഞാൽ ഗോത്രങ്ങൾ ഗോത്രങ്ങൾ ഒന്നിച്ചാണ് താമസിക്കുന്നത്. ഒരുമിച്ച് ഒരു പ്രദേശത്ത് മുഴുവൻ അവരുടെ കുടുംബക്കാരും ദേശക്കാരും ഒന്നിച്ചായിരിക്കും. അപ്പോൾ ഈ ഇബ്താഹിനെ സ്വന്തം സഹോദരന്മാർ, ഞങ്ങളുടെ കൂടെ താമസിക്കരുത്, നീ ഞങ്ങളുടെ കൂടെ അവകാശം പ്രാപിക്കുകയും ചെയ്യരുത്, നീ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് കൂട്ടത്തിൽ നിന്ന് മാറ്റുകയാണ്. അത് വലിയ സങ്കടമുള്ള കാര്യമാണ്, ഒറ്റപ്പെടുത്തുക എന്ന് നമ്മുടെ ഭാഷ പറയും. എന്താ കാരണം? അവിടെ പറഞ്ഞിരിക്കുന്നൊരു വാക്കിങ്ങനെയാണ്, 11:1, ഇബ്താഹ് പരാക്രമശാലിയായിരുന്നു എങ്കിലും വേശ്യാപുത്രനായിരുന്നു. ഒരു ന്യൂനത, ആളുമിടുക്കനാണ്, പരാക്രമശാലിയാണ്. നമ്മൾ പറഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ട് ഇട്ടാൽ 4 കാലേ നിൽക്കും. ഒരുത്തനോടൊന്ന് ചോദിക്കണം എന്ന് ചോദിക്കും, പക്ഷെ അവനൊരു ന്യൂനതയുണ്ട്, ഒരു പോരായ്മയുണ്ട്. ജന്മന അവൻ വേശ്യാപുത്രനാണ്.
വിശദീകരിക്കുന്നില്ല. അത് എല്ലാ സംഭവം കണ്ടാക്കൊള്ളാം, സംഭവമൊക്കെ ശരിയാണ്, ആള് ശക്തനാണ്, കരുത്തനാണ്, ഒരു കാര്യം ഏൽപ്പിച്ചു വിട്ടാൽ നടത്തിയിട്ടേ വരത്തുള്ളൂ. പക്ഷേ ഒരു ചെറിയ പ്രശ്നം എങ്കിലും, വെളിപ്പാട് പുസ്തകത്തിലൊരു സഭയോട് പറയുന്നൊരു ദൂതുണ്ട്, വെളിപ്പാട് 3:1, അവിടെ പറയുന്നത് എങ്ങനെയാണ്, ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട് എങ്കിലും നീ മരിച്ചവനാണ്. അപ്പോൾ എങ്കിലും അവിടെ വന്ന് കയറുക. അപ്പം ഈ ഭാഗങ്ങളെല്ലാം പറയുന്നത് പേരുകൊണ്ടൊത്തു, കെട്ടിലും മട്ടിലും ഒത്തു, പക്ഷേ അല്ലെങ്കിൽ എങ്കിലും ജീവനില്ല. വലിയ സാധ്യതകൾക്കിടയിൽ ഒരസാധ്യത കിടക്കുക. ഇനി തിരിച്ചും ചില കാര്യങ്ങൾ വരുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മോശയോട് ദൈവം, മോശ ദൈവത്തോട് പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണം. അപ്പോൾ ദൈവം പറഞ്ഞു, നീ ചോദിച്ചത് ചെറിയ കാര്യമൊന്നുമല്ല, എന്നെ ആരും കണ്ടിട്ടില്ല, കണ്ടാൽ ആരും ജീവിച്ചിരിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് ദൈവം തലയും ചൊറിഞ്ഞുകൊണ്ട് അങ്ങ് പോവല്ലായിരുന്നു. മോശ നിസ്സഹായനായി നിൽക്കുമ്പോൾ ഒരാഗ്രഹം ദൈവത്തോട് ചോദിച്ചിട്ട് അത് അസാധ്യമാണ്, മനുഷ്യൻ ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമാണ് ആ സമയത്ത് ദൈവത്തോട് ചോദിച്ചത്. ദൈവം പറഞ്ഞു, നടക്കുന്ന കാര്യമല്ല, കാരണം എന്നെ കണ്ടവരാരും ജീവിച്ചിരിക്കുകയല്ല. ഒരു പക്ഷേ ഞാനത് ഭാവനയെ കാണും വേദവസവും വായിക്കുമ്പോൾ, നടക്കാത്തൊരു കാര്യമായി പോയല്ലോ, ദൈവം അങ്ങനെയാണല്ലോ മറുപടി പറഞ്ഞത് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്ന് ദൈവം പറയുക, എങ്കിലും അസാധ്യമാണ്, എന്നെ കണ്ടവരാരും ജീവിച്ചിരിക്കുന്നില്ല, എങ്കിലും നീ ചോദിച്ചാലേ, ഇവിടെ ഒരു പാറയുണ്ട്, ആ പാറയുടെ പടർപ്പിക്കരുത്. ഞാൻ പോകുമ്പോൾ എന്നെ പൂർണ്ണമായിട്ടൊന്നും കാണാൻ പറ്റില്ലെങ്കിലും എൻ്റെ പുറകോശമെങ്കിലും കാണിച്ചാൽ. അപ്പോൾ എങ്കിലും ആ വാദത്തിൻ്റെ ഉദ്ദേശം കണ്ടു. ഏലിയാവ് ഏലിശയം കൊണ്ട് കുറേ നാൾ നടന്നു. ഏലിയാവ് എടുത്തു കൊള്ളപ്പെടാനുള്ള ഇൻഫർമേഷൻ സ്വർഗത്തിൽ നിന്ന് വന്നു. ഏലിശയോട് പറഞ്ഞു, നീ ഇവിടെ ഇരുന്നോ, എന്നെ ദൈവം എടുക്കാൻ പോവാ. അപ്പോൾ ഏലിശ പറഞ്ഞു, ഇല്ലില്ല, ഞാൻ വരും, ഞാൻ വരും, ഞാൻ വരും. അങ്ങനെ യോർദാൻ്റെ തീരത്തെത്തിയപ്പോൾ ഏലിശ ഏലിയാവിനോട് പറഞ്ഞു, അവിടെ നിന്ന് പോവാണെങ്കിൽ എനിക്ക് അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് തന്നിട്ടേ പോകാവൂ. പെട്ടെന്ന് ഏലിയാവ് തൻ്റെ അരിമശിഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അസാധ്യമാണ് നീ ചോദിച്ചത്, ചെറിയ കാര്യമല്ല, അസാധ്യമാണ്. ഒരുപക്ഷേ ഏലീശ നടക്കാതെ പോയല്ലോ എന്നോർത്ത് നമ്രമുഖിയായി നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ ഗുരുനാഥൻ അവൻ്റെ ചോദ്യത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞു, അസാധ്യമാണ്, നിസ്സാരകാര്യമല്ല എന്നിട്ട് പറഞ്ഞു, എങ്കിലും ഒരു സാധ്യതയുണ്ട്, ഞാൻ എടുത്തു കൊള്ളപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നു എങ്കിൽ നിനക്ക് ഇരട്ടി പങ്ക് കിട്ടും. എങ്കിൽ ആ പദം കണ്ടോ, ഞാൻ നിങ്ങളോട് ഇന്നാളെ ഒറ്റ പദത്തിൽ നിന്നോട് ദൂത് പറയാം, അസാധ്യമാണ് പലതും. ചോദിച്ചാൽ കിട്ടുമെന്നറിയില്ല, അത്രയ്ക്ക് കൈവിട്ടുപോയി. എന്നോട് പറയാൻ പറയുന്നു ദൈവമക്കളെ, പ്രതീക്ഷയ്ക്കകത്തിന് യാതൊരു സാധ്യതയില്ല, മുന്നോട്ട് പോക്ക് ഇനി മനുഷ്യത്വത്തിൽ വഴിയില്ല. ദൈവം മോശയോട് പറഞ്ഞു സാധ്യതയില്ല, ഏലിയാവ് ഏലീശയോട് പറഞ്ഞു നിസ്സാര കാര്യമല്ല, നടക്കുമെന്ന് തോന്നില്ല. ആ അന്നാന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പിണങ്ങിപ്പോകാതെ നീ അവിടെ വാടി നിൽക്കണം, ഹാ, ദൈവത്തിൻ്റെ സന്നിധി തന്നെ നിൽക്കണം, ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ തന്നെ നിൽക്കണം. അപ്പോൾ പറയും, എങ്കിലും ഒരു സാധ്യതയുണ്ട്. വഴിയില്ലാത്തിടത്ത്, സാധ്യതയില്ലാത്തിടത്ത്, ആർക്കും കാണിച്ചു കൊടുക്കാത്തിടത്ത്, ആർക്കും കിട്ടാത്തിടത്ത്, ഇതിനു മുമ്പ് ഒരുത്തനും കൊടുക്കാത്തത് പിടിച്ചു നിൽക്കാമെങ്കിൽ എങ്കിലും എങ്കിലും നിനക്ക് തരും. അതാ ദൈവം എന്നോട് രാവിലെ ധ്യാനിച്ച് പറഞ്ഞേ, മാനവചരിത്രത്തിൽ ആരും കണ്ടിട്ടില്ല എന്നെ, മനുഷ്യവർഗത്തിൽ ആർക്കും ഇരട്ടി പങ്ക് കിട്ടിയിട്ടില്ല. പക്ഷേ സാധ്യതകൾ പുസ്തകത്തിൽ നോക്കിയിട്ടില്ല, ഇന്നലെ വരെയുള്ള ചരിത്രത്തിൽ നോക്കിയിട്ടില്ല, പലരുടെ അനുഭവത്തിൽ ഇന്നലെ വരെയില്ല. പക്ഷേ ഒരു സാധ്യത നിൻ്റെ മുമ്പിൽ കിടക്കുന്നുണ്ട്, എങ്കിലും പിടിച്ചു നിൽക്ക, സാധ്യത കയറി വരും. അതാണ് ആ വാക്കിൻ്റെ പ്രാധാന്യത കേട്ടോ. എൻ്റെ കർത്താവ് പറഞ്ഞൊരു വാക്യം നിങ്ങൾ പറയട്ടെ, യോഹന്നാൻ 16:33, ആ വാക്ക് എങ്ങനെയാണ്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, ഉണ്ട്, സഹിച്ചോ, കഷ്ടമുണ്ട്. അല്ലാതെ ആർക്കും അങ്ങനെ ഒരു ധാർഷ്ട്യത്തോടല്ല യേശു പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, അടുത്ത വാക്ക്, എങ്കിലും ധൈര്യമായിരിക്കെ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഹാ, എങ്കിലും വന്ന് വീഴുന്ന സ്ഥലം കണ്ടോ, പ്രയാസമുണ്ട്. ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ശോധനയാണ്, ആർക്കും ഇല്ലാത്ത ശോധന വരും. ഇത് എന്താ പറയുക, എന്താ ഒരു യുണീക്കായിട്ടായിരിക്കും. ഷാജി പാസ്റ്റർക്ക് വന്ന ശോധന ആയിരിക്കുകയല്ല, പാവപ്പെട്ട സഹോദരി
നിങ്ങൾക്ക് വന്നത്. നിങ്ങൾ പറയും ലോകത്തിലാർക്കും ഇതുണ്ടാകാതിരിക്കട്ടെ, ഒരു സ്ത്രീക്കും ഇതുപോലത്തെ ഒരു ജീവിതം കിട്ടാതിരിക്കട്ടെ, എൻ്റെ ദൈവമേ ആർക്കും ഇങ്ങനത്തെ മക്കളെ കൊടുക്കാതിരിക്കട്ടെ, ഇങ്ങനെയൊരു കുടുംബം ലോകത്തെ ശരിയാണ്, ശരിയാണ്, നിങ്ങൾ പറഞ്ഞ ശരിയാണ്, വേറെ ആർക്കും ഇല്ലാത്തതാ ദൈവം നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങളെ ഒരു ശോധനയ്ക്കകത്ത് പോലും ഒരു വെറൈറ്റി ഉണ്ട്. ഒരുത്തിനും കിട്ടിയതുപോലത്തെ തന്നെ വേറൊരുത്തിനും കിട്ടിയെന്നിരിക്കുകയല്ല. ശരിയാണ്, ആർക്കും കിട്ടാത്ത വേദന, ആർക്കും ഇല്ലാത്ത നൊമ്പരായിരിക്കും. പക്ഷേ യേശു നിൻ്റെ അടുക്ക് നിന്ന് പറയുന്നത് എന്തെന്നറിയാമോ? ലോകത്തിൽ നിനക്ക് സുഖമായിരിക്കും എന്നല്ല, ലോകത്തിൽ നിനക്ക് കഷ്ടമുണ്ട് എങ്കിലും ആ വാക്ക് മുറുകെ പിടിച്ചേ, ഈ ഞായറാഴ്ച മുറുകെ പിടിച്ചേ. പരിശുദ്ധാത്മാവ്, ഞാനിത് കുറേ നേരം പറഞ്ഞ് ധൈര്യപ്പെട്ടിട്ടാ ഈ രാവിലെ ഞാൻ റെക്കോർഡിങ്ങിലേക്ക് വേണ്ടി കയറുന്നത്. കുറേ നേരം പറഞ്ഞു, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു നല്ല വഴിത്തിരിവ് കഴിഞ്ഞു. സ്തോത്രം. ഒരു പ്രത്യേക നിലവാരത്തിലേക്കൊക്കെ ഞാൻ കയറുവാന്ന് എൻ്റെ അന്തരാത്മാവിൽ ദൈവാത്മാവ് എനിക്ക് ഓർമ്മപ്പെടുത്തിട്ട് തരിക. അപ്പോൾ തന്നെ സ്വർഗം എന്നോട് പറയുക, എങ്കിലും എൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേക വഴിത്തിരിവിൽ ദൈവസന്നിധിയിൽ ഞാൻ ധ്യാനിച്ച് എൻ്റെ ഓരോ ഘട്ടങ്ങളിൽ ഞാൻ ദൈവത്തോട് ചോദിക്കും, ഇനി മുന്നോട്ടുള്ള കാര്യത്തിൽ എന്താ ദൈവത്തിൻ്റെ സ്തോത്രം പ്രാധാന്യത എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ചോദിക്കും. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഘട്ടം കഴിഞ്ഞ് വേറൊരു ഘട്ടത്തിലേക്ക് കയറുക ഈ ദിവസങ്ങളിൽ, കേട്ടോ. അത് സ്തോത്രം ചെയ്തുകൊണ്ട് മാത്രം ഞാൻ ഓർപ്പിച്ചങ്ങ് വിടുന്നു. പക്ഷെ ഇന്നലെ ഇന്നൊക്കെ ഇടം ധ്യാനിച്ചോ പറഞ്ഞു, ശരിയാണ്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ തരണം ചെയ്യേണ്ടി വരും. നീ ചോദിച്ചതും ചോദിച്ചുകൊണ്ടിരിക്കുന്നതും ചെറിയ കാര്യമൊന്നുമല്ല, ആരും ചോദിക്കാത്തതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യാമോഹമൊന്നും വേണ്ട എന്നല്ല, ഇന്ന് രാവിലെ സൂര്യനുദിക്കുന്നതിനേക്കാൾ മുമ്പ് എൻ്റെ അപ്പൻ്റെ കാൽക്കൽ ഇരുന്നപ്പോൾ ഞാൻ കേട്ടത്, അത് നിങ്ങളോടും പറയണമെന്ന് ദൈവം എന്നോട് പ്രത്യേകം ആ പ്രാർത്ഥനയെ പറഞ്ഞുകൊണ്ട് നിങ്ങളോടും പറയുക. ആരും ചോദിക്കാത്തതാ, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, മാനുഷികമായിട്ട് ഒരു സാധ്യതയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നുമാരൊന്നും ചോദിക്കാതെ പോയി വേറെ വല്ലതും നോക്ക്, വേറെ വല്ലതും ചോദിക്കാന്നല്ല എന്നോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞു ബുദ്ധിമുട്ടാണ് മോനെ, ആരും ചോദിക്കാത്ത നീ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് മോനെ. എങ്കിലും ഞാൻ ആ ശബ്ദം കേട്ടു, ദൈവ മക്കളെ ഞാൻ നിങ്ങളോടും പറയും, എങ്കിലും വല്ലാത്ത ശോധന, വല്ലാത്ത കഷ്ടത, വല്ലാത്ത നൊമ്പരം, വല്ലാത്ത പ്രതികൂലം, വല്ലാത്ത വേദന, എങ്കിലും ധൈര്യപ്പെട്, എങ്കിലും ധൈര്യപ്പെട്. ഞാനല്ലേ പറയുന്നേ, ഞാൻ ജയിച്ചവനല്ലേ. ലോകത്തെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജയിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പിശാചിനെ ഞാൻ തകർത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്തോത്രം ക്രൂശ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യത്തോടെ ഇരിക്കേ. ഞാൻ ഈ സങ്കീർത്തന ഭാഗം കൂടി പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കട്ടെ. സങ്കീർത്തനം 66 എവിടെ മുതലാണെന്നറിയാമോ? സ്തോത്രം 10 മുതൽ വായിക്കണം. 66 ദൈവമേ, നീ ഞങ്ങളെ ശോധന ചെയ്തിരിക്കുന്നു, വെള്ളി ഊതി കഴിക്കുന്നത് പോലെ നീ ഞങ്ങളെ ഊതി കഴിച്ചിരിക്കുന്നു. നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി, ഞങ്ങളുടെ മുതുകത്ത് ഒരു വലിയ ഭാരം വെച്ചിരിക്കുന്നു. മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കിടക്ക. എത്ര എണ്ണ നോക്കിയാൽ കൈവരലെ എണ്ണിക്കുക, 1, 2, 3, 4, 5, 6 ശോധനകൾ. മനുഷ്യൻ തലേ കൂടെ കയറി ഓടുന്നു, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കിടക്കേണ്ടി വരുന്നു, ഞങ്ങളുടെ മുതുകത്ത് വലിയ ഭാരമിരിക്കുന്നു, ഞങ്ങൾ ആപ്പാടെ വലയിലകപ്പെട്ട പോലെ ആയിരിക്കുന്നു, വെള്ളി ഊതി കഴിക്കുന്ന പോലെ ഞങ്ങൾ ഊതി കഴിക്കുന്നു. ദൈവമേ, നീ ഞങ്ങളെ നിരന്തരം പരിശോധിക്കുന്നു. 5, 6, 7 കൂട്ടം കാര്യങ്ങൾ നടക്കുക. എന്നിട്ട് ഇങ്ങനൊരു ജീവിതം വേണ്ടായിരുന്നു. അയ്യോ, ഇതാണോ ജീവിതം, ഇതാണോ ദൈവം എന്നല്ല ചോദിച്ചത്. ഇത്രയും കഷ്ടങ്ങളിൽ കൂടെ പോകേണ്ടി വന്നു, ഇത്രയും ശോധനയിലൂടെ പോകേണ്ടി വന്നു. അടുത്ത വാക്കാണ് എങ്കിലും. ഞങ്ങൾ തീർന്നു പോയി എന്നല്ല, ഉടഞ്ഞു പോയി എന്നല്ല, അവസാനിച്ചു എന്നല്ല, തീർന്നു എന്നല്ല, നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹത്തോടെ ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും പറയട്ടെ. എൻ്റെ അപ്പൻ്റെ പ്രായമുള്ളവർ, അതിനേക്കാൾ പ്രായമുള്ളവർ കേൾക്കുന്നുണ്ടെന്നറിയാം. ഞാൻ കർത്താവിൻ്റെ ദാസൻ എന്ന നിലയ്ക്ക് സ്നേഹത്തോടെ ഞാൻ വിളിച്ചുകൊണ്ട് പറയട്ടെ, ഈ കഷ്ടമൊക്കെ മുമ്പിൽ കൂടെ കടന്നു പോകും. ചെങ്കടൽ തീരത്ത് നിന്ന് പൊട്ടിക്കരയേണ്ടി വരും. യോർദാൻ്റെ മുമ്പിൽ ദിവസങ്ങളോളം തമ്പടിക്കേണ്ടി വരും. എരിഹോവിൻ്റെ മതിലിന് ചുറ്റും അകത്ത് കടക്കാൻ കഴിയാതെ പല നാളുകൾ ചുറ്റിക്കറങ്ങേണ്ടി വരും. മരുഭൂമിയിൽ ആഗ്രഹിച്ചതൊന്നും കിട്ടാതെ ചിലപ്പോൾ സ്തോത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി ചുറ്റി ചുറ്റി നടക്കേണ്ടി വരും. എങ്കിലും ചെങ്കടലിൻ്റെ അക്കരെ നീ തീരില്ല, മരുഭൂമിയിൽ നീ കുഴിച്ചടപ്പെടിയേല. സ്തോത്രം. യോർദാൻ്റെ തീരത്ത് മുരടിച്ച് മുരടിച്ച് പടിവാതിക്കലെത്തിയിട്ട് അക്കരെ കയറാതെ നിൽക്കില്ല. എരിഹോവിൻ്റെ പുറത്തുകൂടെ മാത്രം ആയുഷ്കാലം മുഴുവൻ ചുറ്റി നടക്കേണ്ടി വരില്ല. സ്വർഗം പറയുന്നു, ഇന്ന് നീ ജീവിതത്തിൻ്റെ പുറമേ കൂടെ സന്തോഷത്തിലേക്കും ഒറിജിനൽ ദൈവകൃപയിലേക്കും കയറാൻ പറ്റാതെ പുറമേ ചുറ്റി നടക്കുകയായിരിക്കും. പക്ഷെ നിന്നെ മതിലിടിച്ചകത്ത് കയറ്റും.
യോർദാൻ പിളർന്ന് അക്കരെ കൊണ്ടുപോകും, മരുഭൂമി താണ്ടി മറുകരയിലെത്തിക്കും, ചെങ്കടൽ പിളർന്ന് അക്കരെ കയറ്റും. ഇപ്പം മുമ്പിൽ ഈ പ്രശ്നമൊക്കെ ഉണ്ട്, എങ്കിലും ദൈവം സമൃദ്ധിയിലേക്ക് കൊണ്ടുവരും, സമാധാനത്തിലേക്ക് കൊണ്ടുവരും, നന്മയിലേക്ക് കൊണ്ടുവരും, ആശ്വാസകാലത്തേക്ക് കൊണ്ടുവരും, ശുഭകാലത്തിലേക്ക് കൊണ്ടുവരും, നല്ല കാലം വരും. ഇപ്പോൾ മുമ്പിൽ മുഴുവൻ പ്രശ്നമാണെങ്കിലും, കണ്ട മനുഷ്യരെല്ലാം തലേ കൂടെ ചവിട്ടി നടക്കുകയാണെങ്കിലും, രക്തബന്ധങ്ങളും സ്വന്തക്കാരും എല്ലാം നിൻ്റെ മുതുകത്ത് കയറിയിരിക്കുകയാണെങ്കിലും, എങ്കിലും പറഞ്ഞോ എങ്കിലും സമൃദ്ധിയിലേക്ക് വരും, സ്വസ്ഥതയിലേക്ക് വരും, ജീവിതം തിരിച്ചു കിട്ടും, ഞാനത് തിരിച്ചു പിടിക്കും. ഇന്ന് മുഖത്ത് നോക്കാൻ എനിക്ക് നാണമുണ്ട്, എങ്കിലും ഞാൻ മുഖത്ത് നോക്കും. ഇന്ന് ഉത്തരം പറയാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, എങ്കിലും ഞാൻ മറുപടി പറയുന്നൊരു ദിവസമുണ്ട്. ഇന്നെനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, എങ്കിലും ഞാൻ ചിരിക്കുന്നൊരു ദിവസമുണ്ട്. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, രാവിലെ ഞങ്ങൾക്ക് തന്ന ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം. ആയിരം ആയിരം ആളുകൾ അപ്പത്തിനായിട്ടുള്ള വിശപ്പല്ല, വെള്ളത്തിനായിട്ടുള്ള ദാഹമല്ല, ഈ ഒരു അപ്പ നുറുക്കിന് വേണ്ടി, ഈ ഒരു ദൈവവചനത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ കർത്താവിൻ്റെ സന്നിധി ധ്യാനിച്ചപ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, എല്ലാ പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്, മനുഷ്യനും ലോകവും ഈ ഇവിടുത്തെ പ്രകൃതി പോലും എതിരാണ്, അനുകൂലമല്ല, എങ്കിലും ധൈര്യപ്പെട്, എങ്കിലും കാത്തിരിക്കുക, സമൃദ്ധിയിലേക്ക് വരും, വിഷയങ്ങൾക്ക് പരിഹാരം വരും എന്ന് പറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വചനത്തെ മുറുകെ പിടിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്ക് ഇത് കൈമാറുന്നു, ദൈവം അനുഗ്രഹിച്ചിരിക്കുക, സ്തോത്രം. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കട്ടെ, കാത്തിരിക്കുന്നവരെ ലജ്ജിപ്പിക്കരുതേ. മൂന്നാം മാസത്തിലേക്ക് കടക്കുന്നു, ഇതുവരെ ഒന്നും ആയില്ലല്ലോ എന്ന് ദുഷ്ടപിശാച് അപ്പുറത്തുനിന്ന് ചോദിച്ചാലും, എങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, ഞങ്ങൾക്ക് മറുപടി തരും, ഞങ്ങളെ സമൃദ്ധിയിലേക്ക് വരുത്തും. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.